പരിശുദ്ധനും ബലവാനുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവന്റെ സൃഷ്ടാവും ആത്മാവിന്റെ സന്തോഷവുമായ അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ ഞങ്ങളെന്നു ആമീൻ. ഞങ്ങളുടെ ചിന്തകളിൽ പോലുമുള്ള വിശുദ്ധിയെ ദൈവം വിലമതിക്കുന്നുണ്ടെന്ന തിരിച്ചറിവില്ലാതെ പലപ്പോഴും വാക്കുകളിലും പ്രവൃത്തികളിലും ബന്ധങ്ങളിലും ജീവിത രീതിയിലുമൊക്കെയുള്ള ലാളിത്യത്തെ നഷ്ടപ്പെടുത്തി ചുറ്റുമുള്ള എല്ലാവരോടും എല്ലാറ്റിനോടും ഞങ്ങൾ മത്സരബുദ്ധിയോടെ പെരുമാറുന്നു. അതിന്റെ ഫലമായി ഒരു നിമിഷം പോലും സ്വസ്ഥമായിരിക്കാൻ കഴിയാത്ത മനസ്സംഘർഷങ്ങളും സമാധാനമായി ഉറങ്ങാനാവാത്ത രാത്രികളും ഞങ്ങളെ നിരന്തരം വേട്ടയാടുകയും ചെയ്യുന്നു. ഈശോയെ, ഞങ്ങളുടെ ഹൃദയം എപ്പോഴും അങ്ങയുടെ തിരുമുൻപിൽ നിർമ്മലമായിരിക്കാനുള്ള അനുഗ്രഹമേകണമേ. എളിമയിലും നീതിയിലും വ്യാപരിക്കാനും ചുറ്റുമുള്ളവരിൽ ദൈവസ്നേഹത്തിന്റെ മാതൃകയാകാനും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ആമീൻ.